ഭൂമിക്ക് പുറത്ത്, അതായത് പ്രപഞ്ചത്തിൽ മറ്റെവിടെയെങ്കിലും ജീവനുണ്ടോ എന്ന അന്വേഷണത്തിലാണ് കാലങ്ങളായി നമ്മൾ. കാലങ്ങൾക്ക് മുമ്പേ മുതൽ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച ജീവികളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഇന്റലിജന്റ് ബീയിങ് മനുഷ്യൻ തന്നെയാണ് എന്ന് നമുക്കറിയാം. എന്നാൽ ആ അറിവ് എത്രത്തോളം ഉറപ്പുള്ളതാണ്? എൻ്റെ ചോദ്യം മനുഷ്യൻ ഇന്റലിജന്റ് ആണോ അല്ലയോ എന്നതല്ല, ഭൂമിയിലെ ആദ്യത്തെ ഇന്റലിജന്റ് ബീയിങ് മനുഷ്യനായിരുന്നോ എന്നതാണ്. അതായത് മനുഷ്യർക്കും മുമ്പേ ഏതെങ്കിലും ഇന്റലിജന്റ് ബീയിങ് ഉണ്ടായിരുന്നോ എന്ന്. നമ്മൾ മനസ്സിലാക്കിയ ശാസ്ത്രത്തിലൂടെ നമ്മൾ തന്നെയാണ് ആദ്യത്തെ ഇന്റലിജന്റ് ബീയിങ്. എന്നാൽ ശാസ്ത്രത്തിന് ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയാൻ സാധിക്കില്ല എങ്കിലും അറിയാം സിലൂറിയൻ സിദ്ധാന്തത്തെക്കുറിച്ച്. കയറിപ്പോരൻ ചങ്ങായിമാരെ, ബേപ്പൂർ സുൽത്താന്റെ ദുനിയാവ്. നമ്മൾ ഇന്ന് വരെ കണ്ടെത്താത്ത ഒരു ഭൂഖണ്ഡമുണ്ട്. BC 360 പ്ലാറ്റോ വിശദീകരിച്ച് പറഞ്ഞു മാത്രം കേട്ടിട്ടുള്ള അറ്റ്ലാന്റസ് എന്ന ഭൂഖണ്ഡം. അത് പ്ലാറ്റോയുടെ സങ്കല്പം മാത്രമല്ല എന്നും ചില ഹിസ്റ്റോറിക്കൽ ഫാക്ട്സിലൂടെ അദ്ദേഹം കണ്ടെത്തിയതാണ് എന്നും വാദങ്ങളുണ്ട്. അറ്റ്ലാന്റിസ് മാത്രമല്ല, ലെമൂറിയ എന്ന മറ്റൊരു ഭൂഖണ്ഡം കൂടിയുണ്ട്. ലെമൂറിയയിലും അറ്റ്ലാന്റിസിലും നാഗരികതകൾ ഉണ്ടായിരുന്നു. അതായത് മനുഷ്യരോളം അല്ലെങ്കിൽ മനുഷ്യരെക്കാൾ കൂടുതൽ സാങ്കേതികമായി വളർന്ന നാഗരികത. എന്നാൽ അവർക്കുള്ള തെളിവുകളൊന്നും നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിനർത്ഥം അത്തരം സംസ്കാരങ്ങൾ ഭൂമിയിൽ ഇല്ലായിരുന്നു എന്നാണോ, അതോ നമുക്ക് അത്തരം തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണോ? 70s കൾട്ട് ക്ലാസിക് ബ്രിട്ടീഷ് സീരീസ് ആയിരുന്നു ഡോക്ടർ ഹൂ ആൻഡ് ദ സെലൂറിയൻസ്. അതിൽ സെലൂറിയൻസ് എന്ന് പറയുന്ന ഒരു ജീവിവർഗത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു. ഭൂമിയെ ആദ്യമായി ചുറ്റിക്കണ്ട ജീവിവർഗം അവരാണ് എന്നാണ് ആ സിദ്ധാന്തത്തിൽ പറയുന്നത്. ഹോമോ റെപ്റ്റീലിയ എന്നും അവർ അറിയപ്പെട്ടിരുന്നു. കാലങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ എന്തോ ഒരു അപകടം സംഭവിച്ചു. അതെന്താണ് എന്ന് വ്യക്തമായി അതിൽ വിശദീകരിക്കുന്നില്ല എങ്കിലും ആ അപകടത്തിൽ ഭൂമി മുഴുവൻ നശിച്ചു പോയേക്കാമെന്ന് ഭയന്ന് അവർ ഹൈബർനേഷനിലേക്ക്, അതായത് ഒരു ഡീപ് സ്ലീപ്പിലേക്ക് കടന്നതായാണ് ആ ഒരു സിദ്ധാന്തത്തിൽ വിശദീകരിക്കുന്നത്. ശേഷം 2018 ഇങ്ങനൊരു സിദ്ധാന്തം കൂടുതൽ ജനശ്രദ്ധ നേടുന്നത്. അതിനു പിന്നിൽ ആസ്ട്രോ ഫിസിസിസ്റ്റ് ആദം ഫ്രാങ്കും ഗവിൻ സ്പിഡുമായിരുന്നു. സിലൂറിയൻ സിദ്ധാന്തത്തിന്റെ സാധ്യതയെ ശാസ്ത്രീയമായി വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ് ആദമും ഗവിനും 2018 സമർപ്പിച്ച ഡോക്യുമെന്റിലൂടെ. യൂണിവേഴ്സിറ്റി ഓഫ് റോച്ചസ്റ്ററിലെ ആസ്ട്രോ ഫിസിക്സ് പ്രൊഫസറാണ് ആദം ഫ്രാങ്ക്. ഗവിൻ സ്മിത്ത് നാസയുടെ ഗോഡാറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പേസ് സയൻസിലെ ഡയറക്ടറും. അങ്ങനൊരു സിവിലൈസേഷൻ ഭൂമിയിൽ ജീവിച്ചിരുന്നുവെങ്കിൽ അവർ എന്തെങ്കിലും ഒരു തെളിവ് അവശേഷിപ്പിക്കുമായിരുന്നു എന്ന ചിന്തയിലൂടെയാണ് ഈ ഒരു അന്വേഷണം അവർ ആരംഭിക്കുന്നത്. കാർബോണിഫറസ് കാലഘട്ടം മുതൽ, അതായത് ഏതാണ്ട് 3.5 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ തന്നെ ഒരു ഇൻഡസ്ട്രിയൽ സിവിലൈസേഷന് വേണ്ട ഇന്ധനം നൽകാൻ സാധിക്കുന്ന ഫോസിൽ കാർബണുകൾ ഈ ഭൂമിയിലുണ്ട് എന്നവർ വാദിക്കുന്നു. ഭൂമിയിൽ ജീവനുണ്ടായിട്ട് ഏതാണ്ട് 3.5 ബില്യൺ വർഷങ്ങളായി എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ കാലഘട്ടത്തിനിടയിൽ തന്നെ ഒരുപാട് സംസ്കാരങ്ങൾ ജനിക്കുകയും നശിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം കൃത്യമായ തെളിവുകളുണ്ട്. അതെല്ലാം ചരിത്രത്തിന്റെ ഭാഗവുമാണ്. എന്നാൽ തെളിവുകളില്ലാത്ത ചില അനുമാനങ്ങളുണ്ട്. തെളിവുകളില്ലാത്തത് എന്ന് പറയാൻ സാധിക്കില്ല, തെളിവുകൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കാത്തത് എന്നേ പറയാൻ സാധിക്കൂ. അങ്ങനെ തന്നെയാണ് അത്തരം അനുമാനങ്ങൾ വാദിക്കപ്പെടുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പേ വരെ ഉണ്ടായിരുന്ന സംസ്കാരങ്ങളുടെ തെളിവുകൾ മാത്രമേ നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ. ഇനിയൊരു പക്ഷേ കാലങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന ചില സംസ്കാരങ്ങളുടെ, അതായത് പറഞ്ഞു വരുന്നത് മനുഷ്യർക്ക് മുമ്പേ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ചില നോൺ ഹ്യൂമൻ സംസ്കാരങ്ങളുടെ തെളിവുകൾ നമുക്ക് നഷ്ടമായതായിരിക്കും. അതെ, പറയുന്നത് സെലൂറിയൻസിനെ കുറിച്ച് തന്നെയാണ്. റെപ്റ്റീലിയൻ ഹ്യൂമനായിഡ് എന്ന് പറയാൻ സാധിക്കുന്ന കട്ടിയുള്ള ശൽക്കങ്ങളോട് കൂടിയ ചർമ്മമുള്ള, ഉരഗങ്ങൾ പോലെ തണുത്ത രക്തമുള്ള, മനുഷ്യരെക്കാൾ ടെക്നോളജിക്കലി വലുപ്പമേറിയ ഒരു സംസ്കാരം. അവർ ഭൂമിയിലെത്തിയത് 440 മില്യൺ വർഷങ്ങൾക്ക് മുമ്പേ ആയിരുന്നു എന്നാണ് സെലൂറിയൻ ഹൈപ്പോത്തസിസ് പറയുന്നത്. എന്നിട്ട് അവരെവിടെ?
തൊട്ടു മുന്നേ സിലൂറിയൻ സിദ്ധാന്തത്തിൽ പറഞ്ഞതുപോലെ കാലങ്ങൾക്ക് മുമ്പേ അവർ ഡീപ് സ്ലീപ്പിലേക്ക് കടന്നിരിക്കുകയാണ്. ചില ഉരഗങ്ങളെ പോലെ മനുഷ്യൻ അവൻ്റെ ഉച്ചസ്ഥായിലേക്ക് എത്തുന്ന നിമിഷം ആ ഗാഢനിദ്രയിൽ നിന്നും അവർ ഉണരും. ഇതെല്ലാം വെറും തള്ളു മാത്രമാണ് എന്നാണ് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുന്നതെങ്കിൽ ഭൂമിയുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള ചില കണ്ടെത്തലുകൾ ആരെയും ഞെട്ടിക്കുന്നു. മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചു തുടങ്ങുന്നതിനും ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ അവർ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് മനുഷ്യന് ഭൂമിയുടെ അകക്കാമ്പിലേക്ക് ചെന്നെത്താൻ സാധിക്കാത്ത ഏതോ പ്രതലത്തിൽ അവരുടെ തെളിവുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നും മനുഷ്യൻ ഇന്നുവരെ കണ്ടെത്തിയിട്ടുള്ള സാങ്കേതിക വിദ്യയിലൂടെ അവരുടെ തെളിവുകൾ കണ്ടെത്താൻ സാധിക്കില്ല എന്നും സിലൂറിയൻ ഹൈപ്പോത്തസിസ് വിശദീകരിക്കുന്നു. ഈ പറയുന്നതിൽ എന്താണ് യുക്തിയെന്ന് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങിയേക്കാം. കാലങ്ങൾക്ക് മുമ്പേ അങ്ങനെ ഒരു നാഗരികത ഉണ്ടായിരുന്നുവെങ്കിൽ അവർ എന്തെങ്കിലും തെളിവുകൾ അവശേഷിപ്പിക്കുമായിരുന്നില്ലേ? കാലങ്ങൾക്ക് മുമ്പേ ഇല്ലാതായ ജീവികളുടെ ഫോസിലുകൾ നമ്മൾ കണ്ടെത്തുന്നില്ലേ? പുരാതന മനുഷ്യൻ ഉപയോഗിച്ച പാത്രങ്ങളും ആയുധങ്ങളും നമ്മൾ കണ്ടെത്തിയിട്ടില്ലേ? അങ്ങനെയെങ്കിൽ കാലങ്ങൾക്ക് മുമ്പ് അതുപോലൊരു നാഗരികത ഉണ്ടായിരുന്നുവെങ്കിൽ അവരുടെ തെളിവുകളും നമ്മൾ കണ്ടെത്തുമായിരുന്നു. ശരിയാണ്. എന്നാൽ നമ്മൾ അറിഞ്ഞതിനും അപ്പുറത്ത് ചില വിഷയങ്ങൾ. ഭൂമിയിൽ ദിനോസറുകൾ ജീവിച്ചിരുന്ന കാലഘട്ടം എപ്പോഴായിരുന്നു എന്നറിയാമോ? ഏതാണ്ട് 230 മില്യൺ വർഷങ്ങൾ മുതൽ 66 മില്യൺ വർഷങ്ങൾക്ക് മുമ്പേ വരെയായിരുന്നു ദിനോസറുകൾ ജീവിച്ചിരുന്നത്. എന്നാൽ മനുഷ്യനോ വെറും 6 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ. ഭൂമിയുടെ പ്രായത്തെ സംബന്ധിച്ച് ഈ കാലങ്ങളെന്നത് ചെറിയ കാലയളവ് മാത്രമാണ്. എങ്ങനെയാണ് ഈ കാലയളവുകൾ മനസ്സിലാക്കുന്നത്? ഉത്തരം സിമ്പിളാണ്, ഫോസിലൂടെ തന്നെ. ഏറ്റവും പ്രായം കൂടിയ ദിനോസറിന്റെ ഫോസിലിന് ഏതാണ്ട് 230 മില്യൺ വർഷങ്ങളാണ് പ്രായമായി കണക്കാക്കുന്നത്. ഏറ്റവും പ്രായം കൂടിയ മനുഷ്യന്റെ ഫോസിലിന് ഏതാണ്ട് 6 മില്യൺ വർഷങ്ങളും. എന്നാൽ മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഭൂമിയിൽ കോടിക്കണക്കിന് ഡിനോസറുകൾ ജീവിച്ചിരുന്നു. എന്നാൽ എത്ര ഫോസിലുകളാണ് നമ്മൾ കണ്ടെത്തിയത്? അതിനുത്തരം ചിലപ്പോൾ നിങ്ങളെ ചിന്തിപ്പിച്ചേക്കാം. ഏതാണ്ട് 15,000 ഫോസിലുകൾ മാത്രമാണ് നമുക്ക് കണ്ടെത്താൻ സാധിച്ചത്. കട്ടിയുള്ള എല്ലുകളും പല്ലുകളും പുറന്തോടുകളുമുള്ള ജീവികളുടേതാണ് കൂടുതലും ഫോസിലായി കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. അല്ലാത്തവ കാലങ്ങൾ കൊണ്ട് ദ്രവിച്ച് മണ്ണായി മാറും. അങ്ങനെ ഒരു ജീവി ഫോസിലാകണമെങ്കിൽ അതിൻ്റെ ശരീരം ജീർണിച്ചു തുടങ്ങും മുമ്പ് അത് ഓക്സിജൻ തീരെ കുറഞ്ഞ വളരെയേറെ സമ്മർദ്ദമുള്ള പാറകൾ കൊണ്ടോ മണ്ണുകൊണ്ടോ മൂടിപ്പോകണം. അങ്ങനെയെങ്കിൽ മാത്രമേ അങ്ങനൊരു ജീവിയെ കാലങ്ങൾക്ക് ശേഷം ഫോസിലായി ലഭിക്കുകയുള്ളൂ. ഈ അണ്ടകടാഹം പോലുള്ള ഭൂമിയിൽ എവിടെയൊക്കെയാണ് ഫോസിലുകൾ കിടക്കുന്നത് എന്ന് കണ്ടെത്തുക എളുപ്പമുള്ള വിഷയമല്ല. നമ്മൾ കണ്ടെത്തിയ ഫോസിലുകൾ പോലും യാദൃശ്ചികമായി കണ്ടെത്തിയവയാണ് ബഹുഭൂരിപക്ഷവും. 230 മില്യൺ വർഷങ്ങൾക്ക് മുമ്പേ ജീവിച്ചിരുന്ന ദിനോസറുകളുടെ അവസ്ഥ ഇതാണ് എങ്കിൽ അതിനും ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന സെലൂറിയൻസിന്റെ ഫോസിലുകളുടെ അവസ്ഥ എന്തായിരിക്കും? ഭൂമിയുടെ പ്ലേറ്റ് ടെക്ടോണിക്സ് ഇതിനൊരു കാരണമായി പറയുന്നുണ്ട്. അതായത് ഭൂമിയുടെ ഉപരിതലം നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസം. ഇന്ന് പർവ്വതങ്ങളായി കാണുന്ന പല സ്ഥലങ്ങളും ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം സമുദ്രത്തിനടിയിലായേക്കാം. ഇന്ന് സമുദ്രമായി കാണുന്ന പല സ്ഥലങ്ങളും ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം പർവ്വതങ്ങളായി മാറിയേക്കാം. ഇന്ന് കാണുന്ന പല ഭൂഖണ്ഡങ്ങളും നാളെ ഇല്ലാതായേക്കാം, പുതിയ ഭൂഖണ്ഡങ്ങൾ ഉയർന്നു പൊന്തിയേക്കാം. നമ്മെ സംബന്ധിച്ച് ഇത് ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് എങ്കിൽ ഭൂമിയെ സംബന്ധിച്ച് ഇത് എളുപ്പത്തിൽ നടക്കുന്ന ഒരു വിഷയമാണ്. ഇന്ന് ഭൂമിയുടെ ബഹുഭൂരിപക്ഷവും പരന്നുകിടക്കുന്ന ഒരു ജീവിവർഗമാണ് മനുഷ്യൻ. കാലങ്ങൾക്ക് ശേഷം മനുഷ്യൻ എന്നൊരു ജീവി ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്നതിന് ഒരുപാട് തെളിവുകൾ നമ്മൾ ഇവിടെ അവശേഷിപ്പിക്കുന്നുമുണ്ട്. നമ്മൾ പടുത്തുയർത്തുന്ന കെട്ടിടങ്ങൾ, നമ്മുടെ സാങ്കേതിക വിദ്യകളെല്ലാം അതിനുള്ള തെളിവുകൾ തന്നെയാണ്. എന്നാൽ പഠനങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് വെറും 50 ലക്ഷം വർഷങ്ങൾ കൊണ്ട് ഇല്ലാതാകാവുന്ന തെളിവുകൾ മാത്രമേ ഭൂമിയിൽ മനുഷ്യൻ ഉണ്ടാക്കിയിട്ടുള്ളൂ എന്നതാണ്. അതായത് ഒരു അഗ്നിപർവ്വത സ്ഫോടനം കൊണ്ടോ ഒരു ഉൽക്കാപതനം കൊണ്ടോ മനുഷ്യരാശി ഇല്ലാതായിട്ടുണ്ട് എങ്കിൽ ഏതാനും ലക്ഷം വർഷങ്ങൾ കൊണ്ട് ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ ഇല്ലാതായി പോകാവുന്ന ഒരു ജീവിവർഗം മാത്രമാണ് മനുഷ്യൻ എന്ന്. വെറും 10,000 വർഷം കൊണ്ട് മനുഷ്യൻ ഇത്രത്തോളം വളർന്നിട്ടുണ്ട് എങ്കിൽ അതിനു മുമ്പ് ലക്ഷക്കണക്കിന് വർഷങ്ങൾ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന സെലൂറിയൻസ് എത്രത്തോളം വളർന്നു കാണും? അങ്ങനെയെങ്കിൽ ഭൂമിയിൽ എവിടെയെങ്കിലും അവർ ഒരു തെളിവ് അവശേഷിപ്പിച്ചിട്ടുണ്ടാകും. അങ്ങനൊരു ചിന്തയിലാണ് അവർ അന്വേഷിച്ച് തുടങ്ങുന്നത്. ആ അന്വേഷണം ആരംഭിക്കുന്നത് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്നും തന്നെയാണ്. കാലങ്ങൾക്ക് മുമ്പേ മുതൽ ഭൂമിയിൽ ഉണ്ടായിരുന്ന സംസ്കാരങ്ങളെല്ലാം ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ചില തെളിവുകൾ അവശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ സംസ്കാരത്തിൻ്റെയും ചൂഷണത്തിൻ്റെയും വലിയ തോതിലുള്ള ദുരുപയോഗത്തിൻ്റെയും തെളിവുകൾ അന്തരീക്ഷത്തിലും മണ്ണിലും കണ്ടെത്താൻ സാധിക്കുമെന്ന് കാലങ്ങൾക്ക് മുമ്പേ ചരിത്രം തെളിയിച്ചതാണ്.
അതായത് കാലങ്ങൾക്ക് മുന്നേ ഭൂമിയിൽ മനുഷ്യൻ ജീവിച്ചിരുന്നു എന്ന് തെളിയിക്കാൻ ചിലപ്പോൾ ഒരു ചെറിയ കഷ്ണം പ്ലാസ്റ്റിക് മതിയാകും എന്ന്. അന്തരീക്ഷത്തിലെ കാർബണിന്റെ അളവ് നമ്മൾ വളരെയധികം ഫോസിൽ ഫ്യൂൽ ഉപയോഗിച്ചതിൻ്റെ തെളിവാണ്. സെഡിമെൻ്ററി റോക്സിലെ പാളികൾ പരിശോധിക്കുന്നതിലൂടെ നമ്മൾ കടന്നു വന്ന കാലഘട്ടങ്ങളെ തിരിച്ചറിയാൻ സാധിക്കും. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ലോഹങ്ങളും കെമിക്കലുകളും കാലങ്ങൾക്ക് ശേഷം സെഡിമെൻ്ററി റോക്സിലൂടെ പരിശോധിച്ചാൽ തിരിച്ചറിയാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ ഈ ഭൂമിയിൽ ഏതെങ്കിലും ഇൻ്റലിജൻ്റ് ബീയിങ് ജീവിച്ചിരുന്നുവെങ്കിൽ അവരുടെ തെളിവുകൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകും. ഹൈപ്പർ തെർമൽസ് ഒരു ഇൻഡസ്ട്രിയൽ സിവിലൈസേഷൻ അവശേഷിപ്പിക്കുന്ന തെളിവായാണ് ഹൈപ്പർ തെർമൽസിനെ ശാസ്ത്രം കാണുന്നത്. വൈദ്യുതി ഉപയോഗിക്കാൻ സാധിച്ചിരുന്ന ഒരു നാഗരികതയുടെ തെളിവാണ് പെട്ടെന്നുയരുന്ന താപനില. തെളിവുകളിലൂടെ കണ്ടെത്താൻ സാധിച്ചത് 55 മില്യൺ വർഷങ്ങൾക്ക് മുമ്പേ ആഗോള താപനില 9 ഡിഗ്രിയിൽ നിന്നും 14 ഡിഗ്രി വരെ ഉയർന്നിരുന്നു എന്നാണ്. ഈ ഒരു കാലഘട്ടത്തെ പാലിയോസീൻ ഇയോസീൻ തെർമൽ മാക്സിമം എന്നാണ് വിളിക്കപ്പെട്ടത്. ഇത് ഇന്നത്തെ നമ്മുടെ ആഗോള താപനിലയോട് സാമ്യമുള്ളതാണ്. അതിന് കാരണം ചിലപ്പോൾ കാലങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു അഗ്നിപർവ്വത സ്ഫോടനമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഉൽക്കാ പതനമായിരിക്കാം. എന്നിരുന്നാലും ഇത്തരം നിരീക്ഷണങ്ങളിലൂടെ കാലങ്ങൾക്ക് മുമ്പ് മനുഷ്യർക്ക് മുമ്പ് ഭൂമിയിൽ അങ്ങനെ ഒരു നാഗരികത ഉണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചില്ല. അതിനർത്ഥം ഈ ഒരു സിദ്ധാന്തം വെറും തള്ളു മാത്രമാണ് എന്നല്ല. അതിനെ നമുക്ക് അങ്ങനെ തള്ളിക്കളയാനും സാധിക്കില്ല. കാരണം ഭൂമി നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തെളിവുകൾ അപ്രത്യക്ഷമായതായേക്കാം. എന്നാൽ ഭൂമിക്ക് പുറത്ത് അങ്ങനെയല്ല. മനുഷ്യനേക്കാൾ ടെക്നോളജിക്കലി ഉയർന്ന ഒരു നാഗരികതയായിരുന്നു സിലൂറിയൻസ് എങ്കിൽ അവർ ഉറപ്പായും ഭൂമിക്ക് പുറത്തേക്കും സഞ്ചരിച്ചേനെ. ആദ്യം ചന്ദ്രനിലേക്കും ശേഷം ചൊവ്വയിലേക്കും അവർ സഞ്ചരിച്ചേനെ. മനുഷ്യൻ ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കും വിട്ടയച്ച മനുഷ്യനിർമ്മിത വസ്തുക്കൾ ഇന്നും അവശിഷ്ടങ്ങളായി ചൊവ്വയിലും ചന്ദ്രനിലും കാണാൻ സാധിക്കും. കാരണം മാറിമറയാത്ത ഒരു ഉപരിതലം അവർക്കുണ്ടായതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരിക്കുന്ന തെളിവുകൾ എന്നും സുരക്ഷിതമായിരിക്കും. സിലൂറിയൻ ഹൈപ്പോത്തസിസ് ഇന്നും ഒരു ഹൈപ്പോത്തസിസ് ആയി തന്നെ നിലനിൽക്കുന്നു. ഭൂമിയിൽ നടത്തിയ ഒരു നിരീക്ഷണത്തിലൂടെയും അത്തരത്തിൽ ഒരു നാഗരികത മനുഷ്യന് മുമ്പേ ജീവിച്ചിരുന്നു എന്നതിൻ്റെ തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ചിലപ്പോൾ മനുഷ്യന് ചെന്നെത്താൻ സാധിക്കാത്ത ഭൂമിയുടെ ഉൾക്കാമ്പിൽ എവിടെയെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ സമുദ്രത്തിൻ്റെ അടുത്തടിലായിരിക്കാം. എന്നിരുന്നാലും പണ്ടാരോ പറഞ്ഞതുപോലെ അത്തരത്തിലുള്ള തെളിവുകൾ കണ്ടെത്താതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രത്യാശിക്കാം. കാരണം അത്തരം തെളിവുകൾ നമ്മുടെ ഭയപ്പെടുത്തുന്ന ഭാവിയെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സുൽത്താൻ എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബുകൾ കൂമ്പാരമാകുമ്പോൾ പരിപാടി ഗംഭീരമാകും. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അതുവരെ.